KFC കഴിക്കാനുള്ള ആഗ്രഹവുമായി ഞാൻ ചെന്നുപെട്ടത് അയർലൻഡിലെ സൂപ്പർമാക്സ് എന്ന കടയുടെ മുന്നിലാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് ഒരു ചിക്കൻ സ്നാക്ക് ബോക്സും കൂടെ ഒരു കോക്കും ഓർഡർ ചെയ്തു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 8.5 യൂറോ ആയിരുന്നു. 1 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 88 രൂപയാവും. ഇന്നത്തെ കണക്ക് വെച്ചിട്ട് ഏകദേശം 750 രൂപയാണ് നമ്മുടെ സ്നാക്ക് ബോക്സിൻ്റെ മാത്രം റേറ്റ്. ഇനി നമുക്ക് ഇവനെ അൺബോക്സിങ് ചെയ്യുന്ന ചടങ്ങിലേക്ക് കടക്കാം. ഈ ഒരു ബോക്സിൽ ആവശ്യത്തിന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് കിട്ടുന്നുണ്ട്. ഞാൻ ഇനി ഒരു ചിക്കൻ പീസിനെ അതിൽ നിന്ന് എടുക്കുവാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി പറയുവാണെങ്കിൽ ഇത് ഡീപ്പ് ഫ്രൈ അല്ല. കഴിച്ചു നോക്കട്ടെ. സംഭവം കൊള്ളാം കേട്ടോ. KFCയുടെ ടേസ്റ്റ് അല്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ചിക്കൻ പീസ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കെച്ചപ്പ് എൻ്റെ കണ്ണിൽ പെട്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മുടെ കെച്ചപ്പിനെ ചിക്കൻ പീസിൻ്റെ മേളിലും പിന്നെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മേളിലായിട്ട് അങ്ങ് ഒഴിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്തു. ഇപ്പോഴാണ് സംഭവം വേറെ ലെവലായത്. സ്നാക്ക് ബോക്സിൽ മൊത്തത്തിൽ 3 പീസ് ചിക്കനാണ് ഉള്ളത്. ഒരു ലെഗ് പീസും അല്ലാണ്ടൊരു പീസും പിന്നെ ഒരു ചെസ്റ്റ് പീസും. റേറ്റ് നോക്കുമ്പോൾ എനിക്ക് അത്ര മോശമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ടേക്ക് കെയർ, ആൻഡ് ദിസ് നവാസ് സൈനിങ് ഓഫ്.